നമസ്കാരം ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് കാണിപ്പയർ വാസ്തു എന്ന് പറയുന്ന ഇതിൽ വന്നിട്ടുള്ളത് ഗൃഹത്തിന്റെ നിർമ്മാണ സമയത്ത് ഗൃഹപ്രവേശ എന്താണ് ഗൃഹത്തിന്റെ ആരംഭം എന്നുള്ള നിലയ്ക്ക് കുറ്റിയടിക്കുക സ്ഥാനനിർണയം നടത്തുക കല്ലിടൽ നടത്തുക ശിലാസ്ഥാപനം കട്ടിളവെപ്പ് നടത്തുക ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലായിട്ട് ഗൃഹാരംഭങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ഗൃഹപ്രവേശം എന്ന് പറഞ്ഞ വിഷയം നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ വിളക്ക് കൊളുത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് ഒരു പരമപ്രധാനമാണ്. അപ്പോൾ വിളക്ക് കൊളുത്തി ചെയ്യുമ്പോൾ വിളക്ക് ഏത് രീതിയിലാണ് കൊളുത്തേണ്ടത്? ഇപ്പോൾ നമ്മളൊരു സ്ഥാന നിർണയം ഒരു കുറ്റിയടിക്കുകയാണെങ്കിൽ കുറ്റിയടിക്കുന്ന സമയത്ത് അവിടെ നമ്മളൊരു വിളക്ക് കൊളുത്തി വെക്കുകയാണെങ്കിൽ എങ്ങനെയാണ് വിളക്ക് കൊളുത്തേണ്ടത്? വിളക്ക് കൊളുത്തേണ്ട വിഷയത്തെ സംബന്ധിച്ച് ശരിക്ക് ഒരു അവിടെ നമ്മളൊരു ഒരു ഒരു ദീപത്തിൻ്റെ സാന്നിധ്യം എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു ഭൂമിയിൽ ഒരു ഗൃഹത്തിൻ്റെ സ്ഥാനനിർണയം ചെയ്യുന്ന സമയത്ത് അവിടെ വിളക്ക് എന്ന് പറയുന്നത് മണ്ണിൽ വയ്ക്കാൻ പാടില്ല എന്ന് പറയും. അതുകൊണ്ട് പലപ്പോഴും ഒരു വാഴയില വെട്ടിയിട്ട് നാക്കല എന്ന് പറയും, അതിലാണ് നമ്മൾ വിളക്ക് വയ്ക്കുക. ആ വിളക്ക് വെച്ചതിന് ശേഷം കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും സൂര്യൻ അഭിമുഖമായിട്ട് സൂര്യൻ്റെ ദിശകൾ നമുക്ക് ഊർജം തരുന്ന ഊർജ സ്രോതസ്സുകളായിട്ടുള്ള അഥവാ സ്രോതസ്സായിട്ടുള്ള ശിവ സൂര്യൻ എന്ന് പറയുന്നത് രാവിലെ കിഴക്കും വൈകുന്നേരം പടിഞ്ഞാറും ആയതുകൊണ്ടും രണ്ട് തിരികളിട്ട് കത്തിക്കുക എന്നുള്ളതിന് പ്രാധാന്യമുള്ളത് കൊണ്ടും അവിടെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ട് കത്തിക്കുന്ന വിധത്തിൽ ഏറ്റവും ലളിതമായി ചെയ്യുന്നു. കാരണം നമ്മളൊരു സ്ഥലത്ത് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ സാഹചര്യങ്ങൾ തുറക്കുന്ന സ്ഥലമായിരിക്കാം, കാറ്റുണ്ടായിരിക്കാം, ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാവുമ്പോഴും ആ ഒരു കർമ്മം ഭംഗിയാവുക, ആ ഒരു കർമ്മം നമ്മൾ അഗ്നിയുടെ സാക്ഷിയായിട്ട് ചെയ്യുക എന്നുള്ളതിനൊരു പ്രാധാന്യം കൊടുത്തും കൊണ്ട് ഗൃഹത്തിൻ്റെ സ്ഥാനനിർണയം കുറ്റിയടിക്കുമ്പോഴായാലും കല്ലിടുമ്പോഴായാലും ഒക്കെ തന്നെയും വിളക്ക് കൊളുത്തി വെച്ച് ചെയ്യുക എന്നുള്ളതിന് ഒരു പ്രാധാന്യം നമ്മൾ ചെയ്യാറുണ്ട്. ഇനി ഇതുപോലെ തന്നെ തിരിയുടെ എണ്ണം, തിരി എന്ന് പറയുന്നത് ചില തിരികൾ നമ്മൾ രണ്ടെണ്ണം ഇങ്ങനെ നീളത്തിലിട്ട് അതിന് നാളത്തിൻ്റെ എണ്ണത്തിനാണ് പ്രാധാന്യം. തിരിയൊക്കെ എത്ര തിരികൾ വേണമെങ്കിൽ വെച്ചപ്പോൾ കുറേ നൂലുകൾ കൂടിയതാണല്ലോ തിരി, അപ്പോൾ അതിനൊന്നും വിരോധമില്ല. അപ്പോൾ അവിടെ നാളത്തിനാണ് പ്രാധാന്യം അവിടെ പറയുക. പിന്നെ ഇതിൽ തന്നെ ശരിക്കു പറഞ്ഞാൽ ഈ വിളക്ക് കൊളുത്തുന്ന ഇതിനെ പറ്റിയിട്ടൊരു ശ്ലോകം തന്നെയുണ്ട്, ഏകവർത്തിർ മഹാവ്യാധി ദ്വിവർത്തിർ മഹദ്ധനം ത്രിവർത്തിർ മോഹമാലസ്യം ചതുർവർത്തിർ ദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രം സിയാൽ ദ്വിവർത്തിസ്തു ശോഭനം എന്ന് പറയുന്നൊരു ശ്ലോകം തന്നെയുണ്ട്. ഇതിൽ രണ്ട് തിരി കത്തുന്നത് തിരി കത്തിക്കുന്നത് കിഴക്കോട്ടും പടിഞ്ഞാറിട്ടും രണ്ട് തിരിയായിട്ട് കത്തിക്കാം, ഇല്ലെങ്കിൽ അഞ്ച് തിരി വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നാല് മഹാദിക്കുകൾ, നാല് മഹാദിക്കുകളായിട്ടുള്ള കിഴക്ക് തെക്ക പടിഞ്ഞാറ് വടക്ക് എന്നുള്ള നാല് മഹാദിക്കുകളും അതുപോലെ തന്നെ വടക്ക് കിഴക്കേ മൂലയായുള്ള ഈശാനകോണ്, ഈ അങ്ങനെയാണ് അഞ്ച് ദിക്കുകളിലേക്ക് തിരിയിട്ടിട്ട് ഭദ്രദീപം എന്നുള്ള രീതിയിൽ കൊളുത്തുക. ഇനി ഈ ഒരു വിളക്ക് കൊളുത്തുന്നതിനെ പറ്റി മാത്രമായിട്ട് ഉള്ള ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ തുടർച്ചയായിട്ട് കാണാൻ സാധിക്കും. ഏകവർത്തിർ മഹാവ്യാധി ദ്വിവർത്തിർ മഹധനം ത്രിവർത്തിർ മോഹമാലസ്യം ചതുർവർത്തിർ ദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രം സിയാൽ ദ്വിവർത്തിസ്തു ശോഭനം എന്ന് പറയുന്ന ആ ഒരു ശ്ലോകത്തിൽ ഒരു തിരി മാത്രമായിട്ടാണ് നമ്മൾ കത്തിക്കുന്നത്. കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ നമുക്ക് സൂര്യനെ പ്രതിനിധാനം ചെയ്തിട്ടാണ് നമ്മുടെ ആരാധനാക്രമങ്ങളെല്ലാം. സൂര്യൻ ഈ ഭൂമി ഈ ലോകത്തില്ലെങ്കിൽ നമ്മുടെ ഒരു ചരാചരങ്ങളും ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. സൂര്യനുള്ളത് കൊണ്ടൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെ അപ്പോൾ നമ്മൾ കിഴക്ക് കാലത്ത് കിഴക്കോട്ട് നമ്മൾ തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്നു, വൈകുന്നേരമായാൽ നമ്മൾ പടിഞ്ഞാട്ടും തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്നു. അത് ശരി, അങ്ങനെ ആയിക്കോട്ടെ. പറ്റുമെങ്കിൽ ഇനി ചിലർക്ക് സംശയമുള്ളത് ഒരു തിരിയാണോ എന്നുള്ളതാണ്. ഈ തിരിയിൽ വാസ്തവത്തിൽ എത്ര നാരിഴകൾ ആയി കോർത്തിട്ടാണ് ഈ ഒരു തിരി ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അത്രയധികം നാരിഴകൾ കോർത്തിണക്കിയിട്ടാണ് ഇങ്ങനൊരു തിരി ഉണ്ടാകുന്നത്. അപ്പോൾ എപ്പോഴും തിരി എന്നുള്ള പദത്തിന് ഒരു നാളം എന്നുള്ളതാണ് എപ്പോഴും കണക്കാക്കേണ്ടത്. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ അവസാനത്തിൽ പറയുന്നു, ദ്വിവർത്തിസ്തു ശോഭനം, രണ്ട് തിരിയിട്ട് കത്തിക്കുന്നതാണ് ഏറ്റവും ശോഭനമായിട്ടുള്ളത്. ഇനി
പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാൽന്നാണ് അതിൻ്റെ തൊട്ട് മുമ്പത്തെ വരി. എങ്ങനെയാണ് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത്? കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഒരു തിരിയിടുകയും പിന്നീട് തെക്കോട്ടും വടക്കോട്ടും ഒരു തിരിയിടുകയും ചെയ്യണം. അതിനുപരി കൈലാസാദ്രീശകോണേ കൈലാസാദ്രീശകോണേ സുരവിട പിതടേ എന്ന് പറയുന്ന ആ ഒരു പ്രമാണപ്രകാരം കൈലാസത്തിലേക്ക് എന്ന് പറയുന്ന വടക്ക് കിഴക്ക് വിദിക്കിലേക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കിലേക്ക് ഒരു തിരിയിട്ട് കൊട്ടിട്ടാണ് ഈ ഭദ്രദീപമായിട്ട് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്ന ഒരു സമ്പ്രദായം. ഇങ്ങനെയാണ് വേണ്ടത്. ഇതെല്ലാം എല്ലാ വീടുകളിലും അത് സാധിച്ചു എന്ന് വരില്ല. ഇന്നത്തെ ഫ്ലാറ്റുകളിലൊക്കെ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കാലത്തൊക്കെ തിരിയൊക്കെ കൊത്തിക്കും, ഊതിക്കെടുത്താനോ അല്ലെങ്കിൽ ഇതാവാനോ പാടില്ല. എന്നിരുന്നാൽ നമ്മൾ ഇന്നത്തെ നിലയിൽ ഫ്ലാറ്റിൽ ഇനി കൂടുതൽ സമയം കത്തിച്ചു കഴിഞ്ഞാൽ അത് അലാമൊക്കെ അടിക്കും, അതുകൊണ്ട് കത്തിപ്പിടിക്കാനൊന്നും പാടില്ലാത്ത നിലയിൽ ഈ ഒരു സാഹചര്യത്തിൽ വളരെ എണ്ണ കുറച്ച് കത്തിക്കുക, വളരെ എണ്ണ കുറച്ചൊഴിച്ച് ലേശം നേരം കത്തിക്കുക. അത് തന്നെ കെട്ടോട്ടെ, കെടുന്നത് പഴുതിരി കത്തുന്നത് കാണാൻ പാടില്ല, കെടുന്നത് അത് അങ്ങനെ കെട്ടോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ സ്വീകരിക്കുന്നത് നന്നായിരിക്കും.